താഴെ കൊടുത്ത പദങ്ങൾ വൈകു ചിത്രങ്ങൾ നിരീക്ഷിച്ച് അനുയോജ്യമായ പദങ്ങൾ കണ്ടെത്തി ചിത്രത്തിന് താഴെ എഴുതാമോ? അമി അബ്ബ ദാദാ ദാദി ലർക്കാ ലർക്കി ചിത്രത്തിന്റെ സഹായത്തോടെ വാക്യങ്ങൾ തയ്യാറാക്കാമോ? യേ ഘർ ഹേ യേ അമീ ഹേ യേ ഗുഡിയ ഹേ യേ അബ്ബ ഹേ യേ പേ ഹേ കവിത വായിച്ച അമ്മയെ കുറിച്ച് വാക്യങ്ങൾ തയ്യാറാക്കൂ. മേരി അമ്മി പ്യാരി ഹേ കിത്നി അച്ഛി ലഗ്തി ഹേ മുജ് കോ ദൂധ് പലാതി ഹേ ലോരി ഗാകെ സിലാതി ഹേ മേരി അമ്മി പ്യാരി ഹേ കിത്നി അച്ഛി ലഗ്തി ഹേ മേരി അമ്മി സച്ചി ഹേ പ്യാർ കി ബാത് സൗനാതി ഹേ യേ മേരി അമ്മി ഹേ मेरी अमी प्यारी है मेरी अमी अच्छी है मेरी अमी सच्ची है मेरी अमी लोरी सिलाती है പക്ഷികളെയും മൃഗങ്ങളെയും വേർതിരിച്ച് എഴുതാമോ? जानवर बकरी कौता गाय खरगोश बिली परंदा बदव तोता कौआ कबूतर मुर्गी അമ്മയുമായി ബന്ധപ്പെട്ട പദങ്ങൾ എഴുതാമോ? അവയുടെ സഹായത്താൽ അമ്മയെ കുറിച്ച് വാക്യങ്ങൾ തയ്യാറാക്കാമോ? अमी सच्ची प्यारी लोरी अच्छी सच्ची दूध मेरी खाना ये मेरी अमी है मेरी अमी अच्छी है मेरी अमी सच्ची है मेरी अमी प्यारी है अमी दूध पलाती है प्यारी की बात सुनाती है കവിതാ വൈകു വീടിനെ കുറിച്ചുള്ള പദങ്ങൾ എഴുതി അവയുടെ സഹായത്തോടെ വാക്യങ്ങൾ എഴുതി നോക്കുക. कितना अच्छा मेरा घर है कितना प्यारा मेरा घर है प्यारे प्यारे अमी अब्बा नियारे नियारे भा बहना कितना प्यारे दादा दादी कितने अच्छे नाना नानी आंख में एक बाव है प्यारा रंग रिंगे फूल हैं सारे घर अब्बा अमी घड़ी बाव आंगन ये मेरा घर है मेरा घर अच्छा है मेरे घर में प्यारी अमी है मेरे घर में प्यारी दादा है मेरे घर में बाव है ചിത്ര സഹായത്താൽ വാക്യങ്ങൾ പൂർത്തീകരിക്കാമോ? ഘർ മേ അമ്മീ ഹേ ഘർ മേ അബ്ബ ഹേ ഘർ മേ അൽമാരി ഹേ അൽമാരി മേ ഗേന്ദ് ഹേ
मेज पर किताब है। सिर पर टोपी है। പദങ്ങളുടെ സഹായത്തോടെ തൊപ്പിയെ കുറിച്ച് വാക്യങ്ങൾ എഴുതാമോ? ടോപ്പി മേരി അച്ഛി അബ്ബാ പ്യാരി കാലാ ബാസാർ ഖൂബ്സൂരത് യെ ടോപ്പി ഹേ യെ കിത്നി ഖൂബ്സൂരത് ഹേ മേരി പ്യാരി ടോപ്പി ഹേ യെ ടോപ്പി അബ്ബാ ജാൻ ലായേ ഹേ അബ്ബാ ജാൻ ബാസാർ സേ ലായേ ഹേ പദങ്ങളുടെ സഹായത്താൽ പൂച്ചയെ കുറിച്ച് വാക്യങ്ങൾ പൂർത്തീകരിക്കാമോ? യേ ബിലി ഹേ യേ മേരി ബിലി ഹേ മേരി ബിലി ഖൂബ്സൂരത് ഹേ ബിലി കാ രംഗ് സഫേദ് ഹേ बिली मियाम मियाम करती है। अनुयोज्यമായ പദങ്ങൾ കണ്ടെത്തി വാക്യങ്ങൾ പൂർത്തീകരിക്കാമോ? ഗരിയ കഹാം ഹേ അൽമാരി മേ കിയാ ഹേ രോഹി കാ ദോസ്ത് കൂൻ ഹേ बिली का नाम किया है बिली का नाम लाली है गुड़िया कहाँ है गुड़िया अलमारी में है स्कूल ഭാഗിലുള്ള വസ്തുക്കളുടെ പേരുകൾ എഴുതാമോ അവയുടെ സഹായത്താൽ വാക്യങ്ങൾ എഴുതാമോ बस्ता बॉक्स छतरी पानी की बोतल कलम किताब नीला ये मेरा बस्ता है मेरे बस्ता में छतरी है मेरे बस्ता में कलम है मेरे बस्ता में किताब है मेरे बस्ता में बॉक्स है कविता വായിച്ച സമാനമായ ശബ്ദങ്ങൾ തിരഞ്ഞെടുത്ത് എഴുതാമോ ഈ ഹിന്ദുസ്ഥാ ഹേ हमारा वतन हमारा वतन सबसे प्यारा वतन ये हिंदुस्तान है हमारा वतन हमारा वतन सबसे प्यारा वतन ये हिंदुस्तान है हमारा वतन मोहब्बत है अपने वतन से हमें मोहब्बत है अपने चमन से हमें मोहब्बत है अपने वतन से हमें मोहब्बत है अपने चमन से हमें यहाँ चांदनी में चमकता है ताज जमाने के दिल पर जो करता है राज हिंदुस्तान है हमारा वतन हमारा वतन सबसे प्यारा वतन ये हिंदुस्तान है हमारा वतन हमें प्यारे अपने एलोरा से है हमें प्यारे अपने अजंता से है हमें प्यारे अपने एलोरा से है हमें प्यारे अपने अजंता से है ये दुनिया की आंखों का तारा वतन ये हिंदू सीता है हमारा वतन ये हिंदुस्ता है हमारा वतन हमारा वतन सबसे प्यारा वतन ये हिंदुस्तान है हमारा वतन सबसे प्यारा वतन।
काज राज वतन चमन हमारा प्यारा चमकता अजंता ഇന്ത്യയുമായി ബന്ധപ്പെട്ട പദങ്ങൾ ഉപയോഗിച്ച് വാക്യങ്ങൾ എഴുതാമോ യേ ഹിന്ദുസ്ഥാൻ ഹേ ഹിന്ദുസ്ഥാൻ മേ താജ് മഹൽ ഹേ ഹിന്ദുസ്ഥാൻ മേ ഹിമാലയ ഹേ ഹിന്ദുസ്ഥാൻ മേ ഗംഗ ഹേ ഇഷ്ടപ്പെട്ട ഏതെങ്കിലും പക്ഷിയുടെ ചിത്രം വരച്ച് നിറം കൊടുത്ത് വാക്യങ്ങൾ എഴുതു യേ കബൂതർ ഹേ ഉസ്കാ രംഗ് സഫേദ് കബൂതർ മേരാ പസന്ദീദാ പർന്താ ഹേ കബൂതർ ഏക് ഖൂബ്സൂരത് പർന്താ ഹേ യേ തൂതാ ഹേ ഉസ്കാ രംഗ് ഹരാ ഹേ तूता मेरा पसंदीदा परिंदा है तूता खूबसूरत परिंदा है വാക്യങ്ങൾ വായിക്കു അനുയോജ്യമായ വാക്യങ്ങൾ തിരഞ്ഞെടുത്ത് ചിത്രത്തിനു താഴെ എഴുതാമോ യേ അബുൽ കലാം ആസാദ് ഹേ വോ പഹല വസീർ താലീം ഹേ वो बहुत अदीब हैं। उसका जन्म 11 नवंबर 1888 है ये गांधी जी हैं। वो बाबाए कौम हैं। बापू जी कहते हैं चाचा जी कहते हैं ये नेहरू हैं। वो पहला वजीरा आजम है उनका जन्म दिन बच्चों का दिन है कविता चेल्लिनोक मळयुमायि बंधप्पेट्ट पदंगळुडे सहायताल वाक्यंगळ एझुतामो रिम जिम रिम जिम बरसा पानी बरसा पानी बरसा पानी आंगन में भी बरसा पानी फूलों को नहलाया पानी रिश्तों पर भी बहता पानी मेरी नाव बहाता पानी ये बारिश है बारिश रम छम बरसती है बारिश बरसने से पानी मिलता है आंगन में बरसा पानी बहाता है ചിത്രത്തിന് അനുയോജ്യമായ പദങ്ങൾ കണ്ടെത്തി എഴുതാമോ ബല ഗേന്ദ് ബാഡ്മിന്റൺ വിക്കറ്റ് ഹാക്കി സ്റ്റിക്ക് ഇഷ്ടപ്പെട്ട കളിയെക്കുറിച്ച് പദങ്ങളുടെ സഹായത്തോടെ വാക്യങ്ങൾ എഴുതാമോ ഫുട്ബോൾ ക്രിക്കറ്റ് ആങ്ക് മച്ചോലി ഹാക്കി ഹാക്കി ഹമാരാ കോമി ഖേൽ ഹേ हॉकी अच्छा खेल है हॉकी मैदान में खेलता है हॉकी गेंद से खेलता है
प्यारा खिलाड़ी होते हैं। പദങ്ങളുടെ സഹായത്തോടെ വാക്യങ്ങൾ പൂർത്തീകരിക്കാമോ? ഹം ഹാത്ത് സേ കാം കർതേ ഹേ, ഹം ആന്ത് സേ ദേഖ്തേ ഹേ, ഹം നാക് സേ സൂൻഘ്തേ ഹേ, ഹം കാൻ സേ സൂൻഘ്തേ ഹേ, ഹം പേർ സേ ചൽതേ ഹേ। അനുയോജ്യമായ നിറം കണ്ടെത്തി വാക്യങ്ങൾ പൂർത്തീകരിക്കാമോ? കുവാ കാ രംഗ് കാലാ ഹേ, തൂതാ കാ രംഗ് ഹരാ ഹേ, ദൂധ് കാ രംഗ് സഫേദ് ഹേ, അശോക് ചുക്കർ കാ രംഗ് നീലാ ഹേ, टमाटर का रंग लाल है, പതാകയുമായി ബന്ധപ്പെട്ട പദങ്ങളുടെ സഹായത്തോടെ വാക്യങ്ങൾ പൂർത്തീകരിക്കാമോ? ये तिरंगा झंडा है, ये हमारा कौमी झंडा है, ऊपर का जाफरानी है, नीचे का रंग हरा है, अशोक चक्र का रंग नीला है। അമ്മയും രോഹിയും തമ്മിലുള്ള സംഭാഷണം എഴുതാമോ? അമ്മി അമ്മി, क्या बात है बेटी, मेरी बिल्ली कहाँ गई? वो तुम्हारे कमरे में है बेटी। नहीं अम्मी, वहाँ नहीं है। इतने में मियाम मियाम करती लाली बिल्ली रोही के पास आ गए। लाली को देखकर रोही ने पूछा, ओ लाली तो कहाँ थी? मैं कमरे में था। तुम क्या कर रहे थे? मैं खेल रहा था। സ്കൂളുമായി ബന്ധപ്പെട്ട വാക്യങ്ങൾ എഴുത്തു നോക്കാമോ? हमारा स्कूल खूबसूरत है। स्कूल के सामने एक बाग है। बच्चे स्कूल के मैदान में खेलते हैं। टीचर क्लास में गीत सुनाती है। हमारा स्कूल खूबसूरत है।